എല്ലാവർക്കും നമസ്കാരം. മാനിഫെസ്റ്റോ പ്രസിദ്ധപ്പെടുത്തിയതിന് ശേഷമുള്ള ചരിത്രം എങ്ങനെയാണ്, എത്ര പതിപ്പുകൾ ഇറങ്ങി, ഓരോ രാജ്യങ്ങളുടെ സ്ഥിതി എന്താണ്, ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിൽ വിശദീകരിക്കാനായി ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റോയിലേക്ക് എത്തിയ ഘട്ടം എന്തൊക്കെയാണ്, അതിൻ്റെ ആശയങ്ങൾ എങ്ങനെ അതിന് മുൻപ് മാർക്സും എംഗൽസും വികസിപ്പിക്കുകയുണ്ടായി, അത് ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കൃതി നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ജർമ്മൻ ഐഡിയോളജി, ജർമ്മൻ പ്രത്യയശാസ്ത്രം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ഫയർബാഗിൻ്റെ തിസീസുകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. ജർമ്മൻ ഐഡിയോളജിയിലാണ് ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനം, മെറ്റീരിയൽ കൺസെപ്റ്റ് ഓഫ് ഹിസ്റ്ററി എന്നുള്ളത് ആദ്യമായി മാർക്സും ഏംഗൽസും അവതരിപ്പിക്കുന്നത്. എങ്ങനെയാണ് ചരിത്രം മുന്നോട്ട് പോകുന്നത്? ഇതുവരെയുള്ള ചരിത്രം വ്യക്തികളുടെ തേരോട്ടങ്ങളുടെ അല്ലെങ്കിൽ വെട്ടിപ്പിടുത്തങ്ങളുടെ ആ രൂപത്തിലുള്ള വ്യക്തി കേന്ദ്രീകൃതമായ ചരിത്ര അവതരണ രീതിയിലും ഇന്ന് വ്യത്യസ്തമായി ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘടകം എന്താണ്, എങ്ങനെയാണ് അത് വൈരുദ്ധ്യങ്ങളുടെ ഒന്നായി മാറുന്നത്, ആ വൈരുദ്ധ്യങ്ങൾ ഏതൊക്കെയാണ്, ഇതാണ് യഥാർത്ഥത്തിൽ ജർമ്മൻ പ്രത്യയശാസ്ത്രത്തിലൂടെ ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനം. എങ്ങനെ ഉൽപ്പാദന ശക്തി മുന്നോട്ട് പോകുന്നു, ഉൽപ്പാദനത്തിനാവശ്യമായ ശക്തികൾ നേരത്തെയുള്ള പ്രഭാഷണങ്ങളിലൂടെ ഞാൻ വിശദീകരിച്ച പദങ്ങളായതുകൊണ്ട് അവന് വേണ്ടി ഈ ഘട്ടത്തിൽ കൂടുതൽ സമയമെടുക്കണമെന്ന് ആഗ്രഹിക്കുമില്ല. ഇവ തമ്മിലുള്ള വൈരുദ്ധ്യം അതെങ്ങനെയാണ് ചരിത്രത്തെ നിർണയിക്കുന്നത്, ഇതാണ് ജർമ്മൻ പ്രത്യയശാസ്ത്രത്തിൽ ആദ്യമായി ഇവ രണ്ടുപേരും ചേർന്ന് അവതരിപ്പിച്ച വിപ്ലവകരമായൊരു ചിന്താഗതി എന്നുള്ളത്. അതിൻ്റെ തുടർച്ചയിൽ മറ്റൊരു കാര്യം അവർ പറഞ്ഞു, ഓരോ കാലത്തിൻ്റെയും സ്വാധീനം ചെലുത്തുന്ന ആശയങ്ങൾ അത് ആ കാലത്തിൻ ഭരണവർഗത്തിൻ്റെ ആശയങ്ങളായിരിക്കും. അത് ഭൗതികമായ ശക്തികളിൽ ആധിപത്യമുള്ളവർക്ക് തന്നെയായിരിക്കും ഭൗതികമായ ശക്തികളിലും ആധിപത്യം എന്ന് ജർമ്മൻ പ്രത്യയശാസ്ത്രത്തിൽ അവർ അവതരിപ്പിച്ചു. അതിൽ തന്നെയാണ് അവർ മറ്റൊരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചത്, കമ്മ്യൂണിസം എന്നുള്ളത് ഇതേവരെയുള്ള ഈ വർഗങ്ങളുടെ ഏറ്റുമുട്ടലുകൾ, അതുവരെ അടിച്ചമർത്തപ്പെട്ട വർഗം അധികാരം പിടിച്ചെടുത്ത് ഭരണവർഗമായി മാറുന്നതിലേക്ക് എത്തിയെങ്കിൽ ഈ ഘട്ടം കഴിയുമ്പോൾ ഒരു വർഗരഹിത സമൂഹത്തിലേക്ക് വരും, വർഗങ്ങളില്ലാത്ത ആ കാഴ്ചപ്പാട് ജർമ്മൻ പ്രത്യയശാസ്ത്രമാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഭരണകൂടത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അത് ഈ കൃതിയിൽ അവർ അവതരിപ്പിക്കും. ഹെഗലിൻ്റെ ഭരണകൂടത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് ഇതിനെയെല്ലാം സമന്വയിപ്പിക്കുന്ന ഒന്നാണ് എന്ന് കാഴ്ചപ്പാടിനെ വിമർശിച്ചുകൊണ്ട് മാർക്സ് ആദ്യം എഴുതിയ ലേഖനങ്ങളിൽ തന്നെ അത് സമന്വയത്തിൻ്റേതല്ല, സംഘർഷത്തിൻ്റേതും ആധിപത്യത്തിൻ്റേതുമാണ് ഭരണകൂടം എന്ന് മാർക്സ് ഹെഗലിനെ അദ്ദേഹത്തിൻ്റെ ഭരണകൂട സങ്കല്പത്തെ വിമർശിച്ചുകൊണ്ട് എഴുതുകയുണ്ടായി. എന്നാൽ ഇവിടെ കുറേ കൂടി വിശദമായി എങ്ങനെയാണ് ഭരണവർഗ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണകൂടം പ്രവർത്തിക്കുന്നത്, അതാണ് ജർമ്മൻ പ്രത്യയശാസ്ത്രത്തിൽ അവർ അവതരിപ്പിക്കാൻ ശ്രമിച്ചൊരു ഭാഗം എന്നുള്ളത്. ഏംഗൽസ് തൊഴിലാളി വർഗത്തിൻ്റെ സ്ഥിതി എന്ന കൃതിയിലാണ് എങ്ങനെയാണ് തൊഴിലാളി വർഗം നായകത്വത്തിലേക്ക് വരുന്നത്, മുതലാളിത്തത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ അനിവാര്യമായ സ്ഥാനം എന്താണ്, തൊഴിലാളി വർഗമുണ്ടെങ്കിലേ ഉൽപ്പാദനമുള്ളൂ എന്നതുകൊണ്ട് തൊഴിലാളി വർഗം മുതലാളിത്തത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് ഏംഗൽസ് ഈ കൃതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ജർമ്മൻ പ്രത്യയശാസ്ത്രം തൊഴിലാളി വർഗത്തെ നായകത്വത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ജൂത പ്രശ്നത്തിൽ പ്രൊളറ്റേറിയറ്റ് എന്നുള്ളതിൻ്റെ വിശാലമായ അടിസ്ഥാനത്തിൽ മാർക്സ് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ആറ്റിക്കുറുക്കി പക്വമായി ഒരു പ്രയോഗവുമാവശ്യമായി സിദ്ധാന്തമായി വികസിപ്പിച്ചെടുക്കുകയാണ് യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റോയിലൂടെ മാർക്സും ഏംഗൽസും ചേർന്ന് എഴുതുന്നത്. ആ ഒരു കാഴ്ചപ്പാടാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് മാനിഫെസ്റ്റോയുടെ പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ളത്. ലെനിൻ പറയുന്നൊരു ഭാഗമുണ്ട്, സാമൂഹ്യമായ ഘടകത്തെ കൂടി ഉൾക്കൊള്ളുന്ന വികാസത്തെ സംബന്ധിച്ച ഭൗതികമായ ഭൗതികവാദം, അതാണ് മാനിഫെസ്റ്റോയുടെ ഒന്നാമത്തെ സവിശേഷതയെ ലെനിൻ കാണുന്നത്. രണ്ട്, വൈരുദ്ധ്യാത്മക സമഗ്രമായൊരു വൈരുദ്ധ്യാത്മക രീതിശാസ്ത്രം. മൂന്ന്, വർഗസമരം. നാല്, തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വം. ഈ നാല് കാര്യങ്ങൾ ലെനിൻ മാനിഫെസ്റ്റോയുടെ പ്രത്യേകതയായി കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റോ ഒരു 275 വാക്കുകളിൽ ഒരുങ്ങിക്കിടക്കുന്ന അതിമനോഹരമായ വാചകങ്ങളിലൂടെ, ആദ്യ വാചകമായിട്ടുള്ള ആമുഖത്തിൽ യൂറോപ്പിനെ ആകെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു എന്ന വാചകം മുതൽ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന അവസാന വാചകം വരെ ഓരോ വാക്കും അതിസൂക്ഷ്മമായി അതിമനോഹരമായി ചാരുതയോടുകൂടി ഈ സൈദ്ധാന്തികമായ കാഴ്ചപ്പാടിനെ പ്രയോഗത്തിന് വേണ്ടി സന്നിവേശിപ്പിക്കുകയാണ് മാനിഫെസ്റ്റോയിലൂടെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനം എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്നുള്ളത്. ആ സവിശേഷത ചരിത്രത്തിൻ്റെ ആന്തരികമായ ഗതികോർജത്തെ കണ്ടെത്തി എന്നുള്ളതാണ്.
അതെ, ചരിത്രത്തെ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? തന്നെത്താനാണോ ചരിത്രം മുന്നോട്ട് പോകുന്നത്? അവന് എന്തെങ്കിലും പ്രത്യേകമായ നിയമങ്ങളുണ്ടോ? എന്താണ് അവൻ്റെ അടിസ്ഥാനം? അതാണ് സാമൂഹ്യമായ ഉൽപ്പാദന ശക്തികളും സാമൂഹ്യമായ ഉൽപ്പാദന ബന്ധവും തമ്മിലുള്ള പൊതുബന്ധത്തിൻ്റെ അല്ലെങ്കിൽ പരസ്പര ബന്ധത്തിൻ്റെ വൈരുദ്ധ്യമാണ് ഈ ഗതികോർജം എന്ന് മാർക്സ് പറയുന്നത്, അല്ലെങ്കിൽ മാർക്സ് മേങ്കൽസും പറയുന്നത്. അപ്പോൾ സാമൂഹ്യമായ ഉൽപ്പാദന ശക്തികൾ ഏതെങ്കിലും ഒറ്റപ്പെട്ടെടുക്കുമ്പോഴല്ല, ആ ഉൽപ്പാദക ശക്തികൾ അതും സാമൂഹ്യമായ ഉൽപ്പാദന ബന്ധവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലെ വൈരുദ്ധ്യം. കുറച്ച് സങ്കീർണമാണ് എന്ന് തോന്നാം. മാനിഫെസ്റ്റോയുടെ വായനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് മാർക്സ് മെങ്കൽസും അത് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്നാൽ ഈ വൈരുദ്ധ്യമാണ് ഗതികോർജമായി ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെങ്ങനെ മുതലാളിത്തത്തിലേക്ക് വരുമ്പോൾ ഏത് രൂപത്തിൽ പ്രതിപാദിക്കുന്നു, അതാണ് ആദ്യത്തെ അധ്യായത്തിൽ മാർക്സ് ഈ ഗതികോർജത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഈ ഭൗതിക വ്യാഖ്യാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുതലാളിത്തത്തിൽ എങ്ങനെ വൈരുദ്ധ്യങ്ങൾ രൂക്ഷമാകുന്നു, അതെങ്ങനെ ഒരു ചങ്ങലയായി മാറുന്നു, മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നു, അത് പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടമായി തന്നെ, അതിൻ്റെ ഭാഗമായി തന്നെ മുതലാളിത്തത്തിൽ മാത്രമല്ല ചരിത്ര വികാസ ഘട്ടങ്ങളിൽ എങ്ങനെ വർഗങ്ങളായി തിരിയുന്നു, ആ വർഗങ്ങൾ എങ്ങനെ വർഗ സമരങ്ങളിലേക്ക് എത്തുന്നു, ആ വർഗ സമരത്തെ നിർണയിക്കുന്നത് എന്താണ്? മാർക്സ് എംഗൽസ് ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളല്ല വർഗ സമരം കണ്ടുപിടിച്ചത്, സമൂഹം എന്നു മുതൽ വർഗങ്ങളായി വിഭജിക്കപ്പെട്ടോ അന്ന് മുതൽ വർഗ സമരവുമുണ്ട്. എന്താണ് ഞങ്ങളുടെ സംഭാവന? ഞങ്ങളുടെ സംഭാവന എന്നുള്ളത് ഉൽപ്പാദന ശക്തിയും ഉൽപ്പാദന ബന്ധവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് വർഗ സമരത്തെ നിർണയിക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ സംഭാവന എന്ന് പറയുകയുണ്ടായി. ഈ ചരിത്രപരമായ ഭൗതിക വ്യാഖ്യാനത്തിൻ്റെ മറ്റൊരു സവിശേഷത, നേരത്തെ ഞാൻ പ്രതിപാദിച്ചതുപോലെ ഈ തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തെ അത് സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. കുറേ കൂടി ലളിതമായി മാനിഫെസ്റ്റോയെ പറയുകയാണെങ്കിൽ വിപ്ലവത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുകയാണ് മാനിഫെസ്റ്റോ ചെയ്യുന്നത്. സങ്കല്പത്തിലും സ്വപ്നങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന വിപ്ലവം, മാറ്റം, സമത്വം ഇങ്ങനെയുള്ള സ്വപ്നങ്ങളിൽ സങ്കല്പങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒന്നിനെ ശാസ്ത്രീയമായ വിശകലനത്തിലൂടെ യാഥാർത്ഥ്യവൽക്കരിക്കുകയാണ് മാനിഫെസ്റ്റോ ചെയ്യുന്നത്. ലളിതമായി ഒറ്റവാക്കിൽ നമുക്ക് മാനിഫെസ്റ്റോയുടെ ദൗത്യത്തെ അങ്ങനെ വേണമെങ്കിൽ ചുരുക്കാം, അത് വിപ്ലവത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന പദ്ധതി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി.